വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്നത്തെ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. ഇതിൽ നമ്മൾ രണ്ട് കാര്യങ്ങളാണ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ആലോവേര എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. നമ്മുടെ സ്കിൻ നല്ലോണം സൂത്തൻ ചെയ്യാനും ബ്രൈറ്റൻ ഒക്കെ ചെയ്യാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് വളരെ അഫോർഡബിൾ അല്ലെങ്കിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വാങ്ങാൻ പറ്റിയ ഒരു അലോവേര ജെല്ലിൻ്റെ ബ്രാൻഡാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അതോടൊപ്പം തന്നെ നമുക്ക് വീട്ടിൽ തന്നെ രണ്ടേ ഇൻഗ്രീഡിയൻസും മാത്രം യൂസ് ചെയ്തിട്ട് ഇൻസ്റ്റൻ്റ് ആയിട്ട് പ്രിപ്പയർ ചെയ്തെടുക്കാൻ പറ്റുന്ന വൈറ്റമിൻ സെറത്തിൻ്റെ ഒരു ടിപ്സും കൂടെ നമ്മൾ ഈ ഒരു വീഡിയോയിൽ തന്നെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പം ഹൗ ടു മേക്ക്, അതേപോലെ തന്നെ എങ്ങനെ അപ്ലൈ ചെയ്യണം എന്നുള്ള കാര്യങ്ങളും ഞാൻ ഈ ഒരു വീഡിയോയിൽ തന്നെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു അലോവേര യൂസ് ചെയ്തിട്ട് നമുക്ക് ഒരുപാട് ഫേസ് പാക്സ്, അതായത് നമ്മുടെ സ്കിൻ ബ്രൈറ്റൻ ചെയ്യാനും അല്ലെങ്കിൽ ആൻറ്റി ഏജിനിങ് ഒക്കെ കൊണ്ടുവരാനൊക്കെ ഹെൽപ്ഫുള്ളാണ്. അപ്പോൾ അലോവേരേൻ്റെ ബ്രാൻഡ് നെയിം നോക്കുകയാണെങ്കിൽ നേച്ചേഴ്സിൻ്റെ എസെൻഷ്യൽ പ്രൊട്ടക്റ്റിംഗ് ആലോ ബ്യൂട്ടി ജെല്ലാണ്. അപ്പോൾ ഇത് വളരെ അഫോർഡബിൾ ആണ് കേട്ടോ. പ്രൈസ് റേഞ്ച് ഒക്കെ നോക്കുകയാണെങ്കിൽ നമ്മളെ കൊണ്ട് എല്ലാവരെ കൊണ്ട് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന പ്രൈസാണ്. അതായത് 50 ml ഓഫ് പ്രൊഡക്റ്റിന് വരുന്ന ആ ഒരു പ്രൈസ് നോക്കുകയാണെങ്കിൽ 60 റുപ്പീസ് മാത്രമേ ഉള്ളൂ. ഇവർ പ്രൊവൈഡ് ചെയ്യുന്ന ആ ഒരു ഷെൽഫ് ലൈഫ് എന്ന് പറയുന്നത് നമുക്ക് 3 വർഷത്തെ ഷെൽഫ് ലൈഫും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. തീർച്ചയായും 5 സെക്കൻഡ് കൊണ്ടിട്ട് തന്നെ നമുക്ക് നല്ലൊരു ഡൂയി ഫിനിഷ് ആയിട്ടുള്ള സ്കിന്ന് പ്രൊവൈഡ് ചെയ്യും. അതുമാത്രമല്ല നന്നായിട്ട് നറിഷ് ചെയ്യാനും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു അലോവേര യൂസ് ചെയ്തിട്ട് ഞാൻ ഒരുപാട് പാക്സ് ഒക്കെ ജസ്റ്റ് ഒന്ന് പ്രിപ്പയർ ചെയ്ത് നോക്കി. എക്സാക്ട്ലി ആ ഒരു സെയിം ബെനിഫിറ്റ് കിട്ടുന്നുണ്ട് കേട്ടോ. നല്ല ഈ ഒരു അഫോർഡബിൾ പ്രൈസിൽ നമുക്ക് വാങ്ങാൻ പറ്റിയ ബെസ്റ്റ് ആയിട്ടുള്ള ഒരു അലോവേര ജെല്ലാണ്. അപ്പോൾ ഇവർ ക്ലെയിം ചെയ്യുന്ന കുറച്ച് കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കുകയാണെങ്കിൽ എക്സാക്ട്ലി പറഞ്ഞിട്ടുണ്ട് ഒരുപാട് കെമിക്കൽസോ ടോക്സിൻസോ ഒന്നും തന്നെ ഇൻക്ലൂഡഡ് അല്ലാന്ന്. അതേപോലെ തന്നെ നമ്മുടെ സ്കിന്നിനെ നല്ലോണം കൂളിംഗ് ചെയ്യാനും ആ ഒരു ഹൈഡ്രേഷനൊക്കെ നിലനിർത്താൻ വേണ്ടിയിട്ട് വളരെ ഹെൽപ്ഫുള്ളാണ്. അപ്പം നോർമലി നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് അലോവേര ജെല്ലിൽ വൈറ്റമിൻ ഇ ഒക്കെ കൊണ്ടിട്ട് റിച്ച് ആണ്. ഒരുപാട് നമ്മൾ ബ്യൂട്ടി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് അലോവേര ജെല്ല് യൂസ് ചെയ്യാറുണ്ട്. ഇവരുടെ അലോവേര ജെല്ലിൻ്റെ പ്രത്യേകത എന്താണെന്ന് നോക്കുകയാണെങ്കിൽ വളരെ ലൈറ്റ് വെയിറ്റ് ആണ്. പെട്ടെന്ന് തന്നെ നമ്മുടെ സ്കിന്നിലേക്ക് അബ്സോർവ് ആയി പോകുന്നുണ്ട്. അതുമാത്രമല്ല ആ ഒരു വാട്ടർ കണ്ടൻറ്റ് റീറ്റെയിൻ ചെയ്ത് നിലനിർത്താൻ വേണ്ടിയിട്ടും സഹായിക്കുന്നുണ്ട്. അതേപോലെ തന്നെ നോൺ ഓയിലി ആയിട്ടുള്ള ഒരു ഗ്ലോയിങ് ആയിരിക്കും നമുക്ക് നൽകുന്നത്. അതായത് ഹോട്ടസ്റ്റ് ആൻഡ് സ്വെറ്റിയസ്റ്റ് ആയിട്ടുള്ള ഒരു ദിവസങ്ങളിൽ. നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് ഈസി ആയിട്ട് എങ്ങനെ വൈറ്റമിൻ സി സെറം വീട്ടിൽ തന്നെ പ്രിപ്പയർ ചെയ്യാമെന്ന്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഈ ഒരു നേച്ചേഴ്സിൻ്റെ അലോവേര ജെൽ എടുക്കുക, ഒരു ബൗളിൽ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അതിനുശേഷം നല്ലോണം മിക്സ് ഇറ്റ് ചെയ്തിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്തിട്ട് കുറച്ച് കഴിയുമ്പം നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യാം. അല്ലെങ്കിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് മിക്സ് ഇറ്റ് ചെയ്തതിന് ശേഷം തന്നെ നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യാം. അപ്പോൾ നമ്മുടെ ഫേസ് ഓവറോൾ നമ്മൾ നന്നായിട്ട് ഒരു ബ്രഷ് വെച്ചിട്ട് ഈവനായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് ഒരു 15 മിനിറ്റ് വെയിറ്റ് ചെയ്യുക. അതിനുശേഷം നോർമൽ വാട്ടറിൽ നിങ്ങൾക്ക് ഫേസ് വാഷ് യൂസ് ചെയ്ത് വാഷ് ഓഫ് ചെയ്യാം, അല്ലെങ്കിൽ ഫേസ് വാഷ് യൂസ് ചെയ്യേണ്ട. ആ ഒരു മഞ്ഞ കളറൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ് ഫേസ് വാഷ് യൂസ് ചെയ്യാൻ പറയുന്നത്. അപ്പോൾ നമ്മൾ ഫേസ് വാഷ് യൂസ് ചെയ്യുമ്പോഴും വൈറ്റമിൻ സി ഇൻക്ലൂഡഡ് ആയിട്ടുള്ള ഫേസ് വാഷ് മാക്സിമം യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. പണ്ട് കാലം മുതലേ ആലോവേര ജെല്ല് നമ്മുടെ ബ്യൂട്ടി റെമഡീസിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. നോർമലി പറയുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ സ്കിന്നിൽ ഉണ്ടാകുന്ന എന്തൊക്കെ തരം ഡാമേജസ് ഉണ്ടോ അതൊക്കെ ക്യൂർ ചെയ്യാനും ഹൈഡ്രേറ്റ് ചെയ്യാനൊക്കെ വളരെ ഹെൽപ്ഫുള്ളാണ് അലോവേര ജെല്ല് യൂസ് ചെയ്യുന്നത്. അപ്പോൾ എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് നോക്കുകയാണെങ്കിൽ ആപ്ലിക്കേഷൻ വൈസിൽ നമ്മൾ ഫസ്റ്റ് ഓഫ് ഓൾ തന്നെ നല്ലോണം ക്ലെൻസ് ചെയ്യുക. അതിനുശേഷം ഈ ഒരു അലോവേര ജെല്ല് അപ്ലൈ ചെയ്തിട്ട് നമ്മുടെ സ്കിന്നിൽ അബ്സോർവ് ആവുന്ന വരെ നിങ്ങൾ ജെൻ്റലി മസാജ് ഓവർ ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. രണ്ട് സ്റ്റെപ്പിൽ നമ്മുടെ അലോവേര ജെല്ല് യൂസ് ചെയ്തിട്ടുള്ള ആ ഒരു സ്കിൻ കെയർ റുട്ടീൻ തീരുകയാണ്. പാക്കിംഗ് വൈസ് നോക്കുകയാണെങ്കിൽ ഔട്ടർ പാക്കിംഗ് വന്നിട്ടുള്ളത് കാർഡ്ബോർഡ് ബേസ്ഡ് ആയിട്ടുള്ള പാക്കിംഗ് ആണ്. ഈ ഒരു കാർഡ്ബോർഡ് ബേസ്ഡ് പാക്കിങ്ങിൽ തന്നെ അത്യാവശ്യം വേണ്ട ഡീറ്റെയിൽ ഒക്കെ അവർ എക്സാക്ട്ലി മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ ബെനിഫിറ്റ് ഒക്കെ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. ഞാൻ ആദ്യമായിട്ടാണ് ഇതേപോലെ ഇൻസ്റ്റൻ്റ് ആയിട്ട് നമ്മുടെ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള അലോവേര ജെല്ല് വാങ്ങിച്ച് യൂസ് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് എൻ്റെ ഹോണസ്റ്റ് ഒപ്പീനിയൻ പറയുകയാണെങ്കിൽ വളരെ നല്ലൊരു അലോവേര ജെല്ലാണ് കേട്ടോ. ഞാൻ ഇതുവരെ നമ്മുടെ വീട്ടിലൊക്കെ അവൈലബിൾ ആയിട്ടുള്ള നാച്ചുറൽ അലോവേര ജെല്ല് മാത്രമുള്ളൂ യൂസ് ചെയ്യുന്ന ആളായിരുന്നു. അപ്പോൾ ഇത് വാങ്ങിച്ചതിൻ്റെ ആ ഒരു ബേസിൽ പറയുകയാണെങ്കിൽ നല്ലൊരു അലോവേര ജെല്ലാണ്. എക്സാക്ട്ലി നമ്മുടെ സ്കിന്നൊക്കെ ഹൈഡ്രേറ്റ് ചെയ്യാനൊക്കെ വളരെ ഹെൽപ്ഫുള്ളാണ്. ട്രാവൽ ഫ്രണ്ട്ലി ആണ്. വളരെ ചെറിയൊരു പാക്കാണ്. ക്യൂട്ട് പാക്കേജിംഗ് ആണ്. ഈ ഒരു അലോവേര ജെൽ എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും യൂസ് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ യൂണിസെക്സ് ആയിട്ടുള്ളൊരു അലോവേര ജെല്ലാണ്. അപ്പോൾ ഇന്ന ആൾക്കാർക്ക് യൂസ് ചെയ്യാൻ പാടില്ല എന്നൊന്നുമില്ല. ബോത്ത് മെൻ ആൻഡ് വിമന് യൂസ് ചെയ്യാൻ പറ്റും. നിങ്ങളൊരു വർക്കിംഗ് വുമൺ അല്ലെങ്കിൽ വർക്കിംഗ് ഒക്കെ ചെയ്യുന്ന ആൾക്കാരാകുമ്പം നമുക്ക് നാച്ചുറൽ ആയിട്ടുള്ള അലോവേര ജെല്ല് എക്സ്ട്രാക്ട് ചെയ്തെടുത്ത് ഫേസ് പാക്ക് ഒന്നും ഉണ്ടാക്കാൻ ടൈം കാണുകയില്ല. അപ്പോൾ നമുക്കിത് മതി. നമ്മൾ ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത് മാക്സിമം നാച്ചുറൽ ആയിട്ടുള്ള അലോവേര ജെല്ല് എക്സ്ട്രാക്റ്റ് മെയിനായിട്ട് യൂസ് ചെയ്യുന്നതായിരിക്കും ബെറ്റർ ഓപ്ഷൻ. ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള പാക്സ് ഒക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ. അല്ലാത്ത ടൈമിൽ നമുക്ക് ഭയങ്കര ഹറിബറി ബിസിയുള്ള സമയത്തൊക്കെ ഇതേപോലെ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള അലോവേര ജെല്ല് വാങ്ങുന്നത് തന്നെയാണ് ബെറ്റർ ഓപ്ഷൻ.
അപ്പോൾ നമുക്ക് മേക്കപ്പ് ഒക്കെ ചെയ്യുന്ന സമയത്ത് പ്രൈമറായിട്ട് പോലും യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ അലോവേറ ജെല്ല്. അതാണ് അലോവേറ ജെല്ലിൻ്റെ ഒരു ഹാക്ക്. നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുകയാണ്. അപ്പം നേച്ചേഴ്സിൻ്റെ ആലോ ബ്യൂട്ടി ജെല്ലിനെ കുറിച്ചിട്ടുള്ള റിവ്യൂവും അതേസമയം നമ്മൾ വൈറ്റമിൻ സി സെറം എങ്ങനെ വീട്ടിൽ തന്നെ ഇൻസ്റ്റൻ്റ് ആയിട്ട് പ്രിപ്പയർ ചെയ്യാമെന്നുള്ള വീഡിയോയും കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണുമായിരിക്കും. ബൈ, താങ്ക് യു. ശരിക്കും നമുക്ക് വീട്ടിൽ തന്നെ ഇൻസ്റ്റൻ്റ് ആയിട്ട് പ്രിപ്പയർ ചെയ്തെടുക്കാൻ പറ്റുന്ന വളരെ സിമ്പിൾ ആയിട്ടുള്ള ഹോം റെമഡി ആണ്. അതായത് വൈറ്റമിൻ സി ഫേസ് ബ്രൈറ്റനിങ് ആയിട്ടുള്ള ഒരു സെറം നമുക്ക് എക്സാക്ട്ലി പറയാൻ പറ്റും. അതും ഹോം മെയ്ഡ് ആയിട്ടുള്ള വൈറ്റമിൻ സി സെറം. അതാണ് ഇതിൻ്റെ സ്പെഷ്യാലിറ്റി. അപ്പോൾ രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രം മതി. അതും ഒരു ബെനിഫിറ്റ് ആണ്. നമ്മുടെ വീട്ടിലൊക്കെ നോർമലി അവൈലബിൾ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് മാത്രം യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു വൈറ്റമിൻ സി സെറം ഹോം മെയ്ഡ് ആയിട്ട് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതേപോലെ സിമ്പിൾ ആയിട്ടുള്ള ബ്യൂട്ടി ടിപ്സും നല്ല അഫോർഡബിൾ പ്രൈസിൽ നമുക്ക് വാങ്ങാൻ പറ്റുന്ന ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള പ്രൊഡക്ട്സിനെ കുറിച്ചിട്ടുള്ള റിവ്യൂ ഒക്കെ ഞാൻ ഈ ഒരു ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനായിട്ട് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. താങ്ക്